ഇവൻ ഈയിടെയായിട്ട് എന്നോട് കുറച്ച് സ്നേഹം കാണിക്കുന്നുണ്ട്. കുറച്ച് ബീച്ചിൽ പട്ടിക്കുത്തന്മാരുടെ ഫോട്ടോ അത് എന്നെ കൊണ്ട് കാണിച്ചു കേട്ടോ. എന്നിട്ട് പറയാ, എടാ ഇതൊക്കെ നിനക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് അങ്ങനെ സെറ്റാക്കാം. എന്നിട്ട് പറയാ നമുക്ക് കുറെ ബീഗിൾ കുത്തന്മാരൊക്കെ വേണ്ടേ. ഞാനടുത്ത് ബീഗിൾ കുഞ്ഞന്മാരെ നമ്മുടെ ഈ കുത്തം വരുമ്പോൾ എൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി എൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളെ കൂടെ വെക്കാനാന്നാ ഓർത്തു. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ പറയുവാണ് അവൻ നമുക്കേ ഗീവവേ കൊടുക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ അവര് ഗീവവേ കൊടുക്കണമെന്ന്. ഗോയവേ എന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞു. അവൻ്റെ ഒരു ഗീവേ എത്ര കൊച്ചിനേക്കളെ ഗീവ കൊടുത്തിട്ട് വേണം അവൻ്റെ പേജ് വളർത്താനായിട്ട്. പിന്നെ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ പേര് വന്ന് നമ്മുടെ പേജ് കാണുന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് ഫോളോ ചെയ്തിട്ട് ഞാൻ അങ്ങനെ കടിക്കത്തൊന്നുമില്ല കേട്ടോ. എൻ്റെ പേജിൽ കയറി ഫോളോ ചെയ്യാൻ ഞാൻ കടിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് അറിയാം. പക്ഷെ അവൻ്റെ ഗീവവേ അത് എന്നോട് ഇഷ്ടപ്പെട്ടില്ല. കൊച്ചുങ്ങളെ ഞാൻ കഷ്ടപ്പെട്ട് കൊച്ചുങ്ങളെ ഉണ്ടാക്കിയിട്ട് അവർ ഗീവവേ കൊടുക്കണം അത്രേ. ബെല്ലാമെ കാണാനും വർത്താനം പറയാനും ഒക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. അതായത് ബെല്ലാമ ഗീവവേ കൊടുക്കും ആരും ബെല്ലാമ കാണാൻ വരണു അല്ലേ. അല്ലാതൊക്കെ ഉള്ളത് പോരെ.